ഓം നമോ ഭഗവദേ വാസുദേവായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരിഗോവിന്ദ ശ്രീമൻ മഹാഭാഗവതം ഏകാദശ സ്കന്ധ അഥ സപ്തമോധ്യായ ശ്ലോകങ്ങൾ 69-70 അനുരൂപാനുകൂലാച്ച യസ്യ മേ പതിദേവതാം ശൂന്യേ ഗൃഹേ മാം സന്തജ്യ പുത്രേ സ്വരിയാദി സാധുവിഹി സോഹം ശൂന്യേ ഗൃഹേ ദീനോ മൃതഭാരോ മൃതപ്രജ ജിജീവിഷേ കിമർത്ഥം വാ വിദുരോ ദുഃഖദേ ജീവിതഃ അനുരൂപാനുകൂലാച്ച യസ്യ മേ പതിദേവതാം ശൂന്യേ ഗൃഹേ മാം സന്തജ്യ പുത്രേ സ്വരിയാദി സാധുഭിഃ സോഹം ശൂന്യേ ഗൃഹേ ദീനോ മൃതഭാരോ മൃതപ്രജ ജിജീവിഷേ കിമർത്ഥം വാ വിധിരോ ദുഃഖജീവിതഃ യസ്യ മേ അനുരൂപ പതിദേവത അനുകൂല ഭാര്യ ച ശൂന്യേ ഗൃഹേ മാം സന്തജ്യ സാധുഭിഃ പുത്രൈഃ സ്വയാദി സ അഹം മൃതദാരഃ മൃതപ്രജഃ വിധുര ദീനഃ ദുഃഖജീവിതഃ ശൂന്യേ ഗൃഹേ കിമർത്ഥം വാ ജിജീവിഷേ. ഇവിടെ ആ അച്ഛൻ പ്രാവ് ചിന്തിക്കുകയാണ്, യസ്യമേ ഇപ്രകാരം എനിക്ക് അനുരൂപ പതിദേവത അനുരൂപയും പതിയെ ദൈവമായി വിചാരിക്കുന്നവളും അനുകൂല എല്ലാ കാര്യങ്ങൾക്കും എന്നെ അനുകൂലിക്കുന്നവളും ഭാര്യാച്ച അങ്ങനെയുള്ള ഭാര്യ ശൂന്യേ ഗൃഹേ ശൂന്യമായ വീട്ടിൽ ആ ഭാര്യയില്ലാത്ത ആ ഗൃഹത്തിൽ മാം സന്തജ്യ എന്നെ ത്യജിച്ച് സാധുവിഹി സാധുക്കളായ പുത്രേഹി കുഞ്ഞുങ്ങളോടുകൂടി സ്വയാദി സ്വർഗം പ്രാപിച്ചിരിക്കുന്നുവോ. അപ്പോൾ എൻ്റെ ഭാര്യയായ ആ പെൺപ്രാവ് എപ്പോഴും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടവളായിരുന്നു, എനിക്ക് അനുരൂപയായിട്ടുള്ള ഒരു ഭാര്യയായിരുന്നു അവള്. മാത്രവുമല്ല പതിയെ ദൈവമായി പതിദേവത പതിയെ ദൈവമായി കണക്കാക്കുന്നവളും, അതായത് ഒരു കുടുംബം സന്തോഷത്തോടുകൂടി കൊണ്ട് പോകുന്നതിന് രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഒരുപോലെ ഒരേ മനസ്സോടെ ചിന്തിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അന്യോന്യം ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതിനാൽ ഇവിടെ പറയുന്നു അനുകൂല എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് അനുരൂപയായിട്ടുള്ള അവൾ എന്തു ചെയ്തു? ശൂന്യഗൃഹേ ശൂന്യമായ ഈ വീട്ടിൽ മാം സന്തജ്യ എന്നെ ഉപേക്ഷിച്ച് ആ സാധുക്കളായ അവളുടെ പുത്രേഹി കുഞ്ഞുങ്ങളോടുകൂടി സ്വർഗം പ്രാപിച്ചിരിക്കുന്നു. സ അഹം അപ്രകാരമായി ഞാൻ മൃതദാരഹ മൃതപ്രജഹ മരിച്ചുപോയ ഭാര്യയോടുകൂടിയവനായിട്ടും മരിച്ചുപോയ സന്താനങ്ങളോടുകൂടിയവനായിട്ടും വിദുരഹ ഭാര്യാരഹിതനായും ദീനഹ തൻ്റെ ഭാര്യയും കുട്ടികളും ഇല്ലാതായതിനാൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നവനുമായ ദുഃഖജീവിതഹ ദുഃഖമായ ജീവിതത്തോടുകൂടി ശൂന്യേ ഗൃഹേ ഈ ശൂന്യമായ വീട്ടിൽ കിമർത്ഥം വാ ജിജീവിഷേ എന്തിനു വേണ്ടി ഞാൻ ജീവിച്ചിരിക്കണം. അപ്പോൾ സ്നേഹനിധികളായ ഭാര്യയും കുഞ്ഞുങ്ങളും ആ
ഏഷണത്രയങ്ങളിൽ പെട്ട് കുടുങ്ങിയിരിക്കുന്നു എന്നാണ്. ഇത് പക്ഷിയുടെ കഥയാണെങ്കിലും ഇത് നമ്മളെപ്പോലുള്ള മനുഷ്യരുടെ കഥയാണ്. മനുഷ്യരറിയേണ്ട കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും ഏഷണത്രയങ്ങളാകുന്ന ഉത്രേഷണ, ധാരേഷണ, വിത്തേഷണ അല്ലേ? പുത്രൻ, മക്കള്, ഭാര്യ, അതേപോലെ ധനം, അങ്ങനെയുള്ള ഏഷണത്രയങ്ങളിൽ കുടുങ്ങി ഇവിടെ കഴിഞ്ഞുകൂടുകയാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു നിമിഷം പോലും ആ പരബ്രഹ്മ പരമാത്മ സ്വരൂപമായ ഈശ്വരനിലേക്ക് മനുഷ്യൻ ശ്രദ്ധ പോകുന്നില്ല. അത് കാണിക്കാനായിക്കൊണ്ട് ഈ പക്ഷിയുടെ കഥ പറയുകയാണ്. ഈ ആൺപക്ഷി ചിന്തിക്കുന്നത് എന്താണ്? ഇനി ഞാൻ എന്തിന് ജീവിച്ചിരിക്കണം? ഞാൻ എന്തിനു വേണ്ടിയാണ് ഇതേവരെ ജീവിച്ചത്? എൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരെല്ലാം എന്നെ ഉപേക്ഷിച്ചു പോയി, ഞാൻ ഈ ഗൃഹത്തിൽ ഒറ്റയ്ക്കായി. ഇനി ഞാനെന്തിന് ജീവിച്ചിരിക്കണം എന്ന് ഇവിടെ ആൺപക്ഷി ചിന്തിക്കുകയാണ്. അനുരൂപാനുകൂലാജ യസ്യമേ പതിദേവതാം ശൂന്യഗൃഹേ മാം സന്തജ്യ പുത്രൈർസ്വര്യാദി സാധുവിഹീം സോഹം ശൂന്യഗൃഹേ ദീനോ മൃതദാരോ മൃതപ്രജ ജിജീവിഷേ കിമർത്ഥം വാ വിധുരോ ദുഃഖജീവിതഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.